പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇപ്പോൾ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കാണുകയാണ്. അതിന്റെ തത്സമയം ഒരു മണിക്കൂർ ബജറ്റ് പ്രസംഗം പൂർത്തിയാക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി ബജറ്റിന്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം രാഷ്ട്രീയ പ്രസംഗങ്ങൾ കുത്തി നിറച്ചിരിക്കുകയാണ്. നയപ്രഖ്യാപന പ്രസംഗം ഗവർണർ നടത്തിയപ്പോൾ ഞങ്ങളൊരു അഭിപ്രായ പ്രകടനം നടത്തി. സർക്കാരിന് സ്ഥലജല വിഭ്രാന്തിയാണോ എന്ന് സംശയം പറഞ്ഞു. അതായത് ബജറ്റിൽ പറയേണ്ടത് നയപ്രഖ്യാപനത്തിലും നയപ്രഖ്യാപനത്തിൽ പറയേണ്ടത് ബജറ്റിലുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നയപ്രഖ്യാപനവും ബജറ്റും രാഷ്ട്രീയ പ്രസംഗവും കൂടിയാണ്. അപ്പൊ പുത്തരികണ്ടം മൈതാനിയിൽ പ്രസംഗിക്കേണ്ടത് ബജറ്റിലൂടെ അവതരിപ്പിച്ചു എന്നുള്ളൊരു പ്രത്യേകത ഇതുണ്ട്. ശരിയായ രാഷ്ട്രീയ പ്രസംഗമാണ് ബജറ്റിന്റെ ആദ്യത്തെ ഭാഗം. ഭരണഘടന അനുസരിച്ച് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് ആണ് ബജറ്റ്. അതിന്റെ പവിത്രത തകർക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയം കുത്തി നിറച്ചത് ശരിയായില്ല എന്നുള്ളൊരു അഭിപ്രായം ഞങ്ങളിവിടെ പ്രകടിപ്പിക്കുകയാണ്. മാത്രമല്ല, ഇതിന്റെ സാമ്പത്തിക കാര്യങ്ങളെ സംബന്ധിച്ച് കണക്കുകളെ സംബന്ധിച്ചുള്ള അവ്യക്തത വളരെ വ്യക്തമാണ്. ഇതിൽ പറയുന്നത് ഇപ്പോൾ പ്രഖ്യാപിക്കപ്പെട്ട അധിക ചെലവ് 1715 കോടി രൂപ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ 20,000 കോടി രൂപയുടെ സ്റ്റിമുലസ് പാക്കേജ്, ഉത്തേജക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത് അധിക ചെലവല്ലേ? അപ്പോ ഇപ്പോൾ പ്രഖ്യാപിച്ച അധിക ചെലവ് എന്ന കണക്കിൽ പുതുക്കിയ എസ്റ്റിമേറ്റിൽ കാണിച്ചിരിക്കുന്നത് 1715 കോടി മാത്രമാണ്. അപ്പൊ സ്റ്റിമുലസ് പാക്കേജ് കഴിഞ്ഞ പ്രാവശ്യത്തെ സ്റ്റിമുലസ് പാക്കേജ് പോലെ ഒന്നാണോ എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. കാരണം കഴിഞ്ഞ പ്രാവശ്യത്തെ ഒന്നാം കോവിഡിന്റെ സമയത്തുള്ള ഒന്നാമത്തെ ഉത്തേജക പാക്കേജ് അതുവരെയുള്ള കോൺട്രാക്ടർമാരുടെ PWD കരാറുകാരുടെ പണം കൊടുത്തു തീർക്കാനും പെൻഷന്റെ കുടിശ്ശിക കൊടുത്തു തീർക്കാനും വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. ആ കുടിശ്ശിക കൊടുത്തു തീർക്കാനുള്ള ഗവൺമെന്റിന്റെ ബാധ്യതയാണ്. അതെങ്ങനെയാണ് ഉത്തേജക പാക്കേജായെന്ന് ഞങ്ങൾ ഇപ്പോഴും അത്ഭുതപ്പെടുകയാണ്. അപ്പോൾ ബജറ്റിന്റെ എസ്റ്റിമേറ്റിൽ ഇല്ല ഈ 20,000 കോടി രൂപ. പുതിയതായി പ്രഖ്യാപിക്കപ്പെട്ട രണ്ടാമത്തെ പാക്കേജ് ഇല്ല. കാരണം എസ്റ്റിമേറ്റ് ആണ്, അതാണ് ശരിയായിട്ടുള്ള ബജറ്റ്. ബാക്കിയൊക്കെ പ്രസംഗമല്ലേ? ഇതാണ് ശരിയായത്. അതായത് കഴിഞ്ഞ വർഷത്തെ കാര്യം അവതരിപ്പിക്കണ്ട, കാരണം അത് കഴിഞ്ഞ ജനുവരിയിലെ ബജറ്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. വരാൻ പോകുന്ന കണക്കുകളാണ് എസ്റ്റിമേറ്റ്. അതാണ് ആനുവൽ ഫിനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ്. ആ എസ്റ്റിമേറ്റിൽ 1700, അപ്പോൾ ശരിക്കും എത്രയാണ്? അതുകൂടി ഉണ്ടായിരുന്നെങ്കിൽ 21,715 കോടി രൂപ അധിക ചെലവായന്. ഇവിടെ റവന്യൂ കമ്മി എത്രയാണ് കാണിച്ചിരിക്കുന്നത്? 16,910 കോടി രൂപ. അപ്പൊ അതിനോട് 20,000 കോടി രൂപ കൂട്ടണം. അപ്പൊ റവന്യൂ കമ്മി എത്രയായി? 36,000 കോടി രൂപ. എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാര്യം? അധിക വിഭവ സമാഹരണം ഒന്നുമില്ല, പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഒന്നുമില്ല. അപ്പൊ പുതിയ നികുതി നിർദ്ദേശങ്ങൾ ഒന്നുമില്ലാതെ ഒരു ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ ഈ കമ്മി 16,910 കോടിയല്ല, ഇപ്പോൾ ഇതിനകത്ത് കാണിക്കാത്ത 20,000 കോടി രൂപ കൂടി വരുമ്പോൾ ഏകദേശം 37,000 കോടി രൂപ റവന്യൂ കമ്മി വരുന്ന ഈ എസ്റ്റിമേറ്റ് തന്നെ അടിസ്ഥാനമില്ലാത്തതായി മാറുകയാണ്. ഞങ്ങൾ ഏതായാലും നയപ്രഖ്യാപന ചർച്ചയിലും അതിനു മുമ്പുള്ള കാര്യങ്ങളിലും ഞങ്ങൾ നിർദ്ദേശിച്ച ചില കാര്യങ്ങൾ, ഒന്ന്, മൂന്നാം കോവിഡിന്റെ മൂന്നാം വരവിന് വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു. അത് സ്വീകരിച്ചതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ MLA മാരുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്ന് 3 കോടി രൂപ എടുക്കാനുള്ള തീരുമാനമുണ്ട്. അത് ഞങ്ങൾ കൂടി സമ്മതിച്ചതാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഞങ്ങളുമായി ആലോചന, നേതാക്കളുമായി ആലോചന നടത്തിയിരുന്നു. ആ ആലോചനയിൽ ഞങ്ങളുടെ കൂടി സമ്മതപ്രകാരമാണ് MLA മാരുടെ അസറ്റ് ഡെവലപ്മെന്റ് ഫണ്ടിൽ നിന്നും ഈ വർഷം 3 കോടി രൂപ കൂടി എടുത്ത് നമുക്ക് ആവശ്യമായ ഐസൊലേഷൻ വാർഡുകൾ എല്ലാ താലൂക്ക്, ജില്ലാ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിലും തുടങ്ങാനുള്ള തീരുമാനമെടുത്തു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, ഞങ്ങളുടെ നിർദ്ദേശം ഇപ്പോൾ പാക്കേജിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത് നടപ്പാകുമെങ്കിൽ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, അതായത് ഈ കോവിഡ് മൂലം ബുദ്ധിമുട്ടുന്ന, പ്രയാസപ്പെടുന്ന ഏറ്റവും താഴെ തട്ടിലുള്ള സാധാരണക്കാരായ ജനങ്ങൾക്ക് നേരിട്ട് പണം കൊടുക്കണം, അത് വിപണിയെ ഉത്തേജിപ്പിക്കും എന്ന് ഞങ്ങളുടെ നിർദ്ദേശമാണ്. ഞങ്ങൾ നയപ്രഖ്യാപന ചർച്ചാവേളയിൽ ഗവൺമെന്റിന്റെ മുൻപാകെ വെച്ച നിർദ്ദേശമാണ്. അത് വിപണിയെ ഉത്തേജിപ്പിക്കുകയും സർക്കാരിന് വരുമാനം വർദ്ധിക്കുകയും നികുതി ഇനത്തിലുള്ള വരുമാനം വർദ്ധിക്കുകയും സാധാരണക്കാർക്ക് പണം ലഭ്യമാവുകയും ചെയ്യുമെന്നുള്ളൊരു നിർദ്ദേശം.
ഇവിടെ പുതിയ പാക്കേജിലൂടെ പ്രഖ്യാപിച്ചതായി കാണുന്നു. അതിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. അല്ലല്ല, ഇതിന്റെ അകത്ത് എഴുതിയിരിക്കുന്നത് ഡയറക്റ്റ് ബെനഫിറ്റ് ട്രാൻസ്ഫർ ആണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അകത്ത് ഞാനത് ശ്രദ്ധിച്ചതാണ്, വായിച്ചപ്പോ കേട്ടതാണ്. അതായത് രണ്ടാം തരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്നു വരുന്ന ആരോഗ്യ സാമൂഹ്യ സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ 20,000 കോടി രൂപയുടെ രണ്ടാം കോവിഡ് പാക്കേജ് പ്രഖ്യാപിക്കുകയാണ്. ഈ പാക്കേജിലൂടെ ആരോഗ്യ അടിയന്തരാവസ്ഥ നേരിടുന്നതിനായി 2,800 കോടി രൂപയും ഉപജീവനം പ്രതിസന്ധിയിലായവർക്ക് നേരിട്ട് പണം കയ്യിലെത്തിക്കുന്നതിനായി 8,900 കോടി രൂപയും എന്നാ പറഞ്ഞിരിക്കുന്നു. അപ്പൊ പിന്നെ അതിന്റെ കാപട്യം പുറത്തു വന്നല്ലോ. പ്രസംഗം ഭേദഗതി ചെയ്തു. ഇതിന്റെ അകത്ത് കൃത്യമായിട്ട് എഴുതിയിരിക്കുന്നത് ഉപജീവന മാർഗം പ്രതിസന്ധിയിലായിരിക്കുന്നവരുടെ കയ്യിലേക്ക് നേരിട്ട് പണം എത്തിക്കുന്നതിന് വേണ്ടി 8,900 കോടി കൊടുക്കും എന്ന് ബജറ്റിൽ എഴുതി വെച്ചിട്ട് ബജറ്റ് കഴിഞ്ഞുള്ള പത്രസമ്മേളനത്തിൽ അത് നിലവിലുള്ള പെൻഷൻ കൊടുക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ അതിനെ കാപട്യം എന്നല്ലാതെ വേറെ എന്ത് പേരിട്ട് വിളിക്കും എന്ന് ഞങ്ങൾ വിനയപൂർവ്വം ചോദിക്കുക. കാപട്യല്ലേ? ഞാൻ കരുതിയത് ഞങ്ങൾ പറഞ്ഞതുപോലെ നേരിട്ട് പണം കയ്യിലെത്തിക്കണമെന്നുള്ള ഞങ്ങളുടെ നിർദ്ദേശമാണ് എന്ന് തെറ്റിദ്ധരിച്ചു. എന്തായാലും ഇത് അപ്പൊ ഇത് കഴിഞ്ഞ അതുകൊണ്ടാണ് അധിക ചെലവിൽ ഈ 20,000 കോടി രൂപ വെക്കാത്തത്. അധിക ചെലവിൽ 20,000 കോടി രൂപ വെക്കാത്ത അതുകൊണ്ടാണ്. അതായത് അത് അധികമായി ചെലവാക്കാൻ പോകുന്ന തുകയല്ല. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ പെൻഷന്റെ കുടിശ്ശിക കൊടുക്കാൻ, കരാറുകാർക്ക് കുടിശ്ശിക കൊടുക്കാൻ ഉപയോഗിക്കുന്ന പണത്തിന് ഈ കേരളത്തിലെ ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയിട്ടല്ലേ ഉത്തേജക പാക്കേജ് എന്ന് പറഞ്ഞ് പേരിട്ടിരിക്കുന്നത്? കബളിപ്പിക്കുകയല്ലേ ശരിക്കും യഥാർത്ഥത്തിൽ? എന്തിനാ ഇങ്ങനെ ആളുകളെ കബളിപ്പിക്കുന്നത്, ജനങ്ങളെ കബളിപ്പിക്കുന്നത്? കരാറുകാരുടെ കുടിശ്ശിക കൊടുക്കേണ്ടതും പെൻഷന്റെ കുടിശ്ശിക കൊടുക്കേണ്ടതും ഈ സർക്കാരിന്റെ ബാധ്യതയല്ലേ? അത് കൊടുക്കുന്നതിന് ഉത്തേജക പാക്കേജ്, 20,000 കോടി രൂപയുടെ ഉത്തേജക പാക്കേജ് എന്ന് പറയുന്നത് അക്ഷരാർത്ഥത്തിൽ മര്യാദകളല്ലേ? ജനങ്ങളോട് കാണിക്കുന്ന, ജനങ്ങളെ കബളിപ്പിക്കുന്നത്, പ്രയാസപ്പെടുന്ന ആളുകളെ കബളിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഇലക്ഷൻ കഴിഞ്ഞിട്ട് കഴിഞ്ഞ ധനകാര്യമന്ത്രിയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു, കേന്ദ്ര ഗവൺമെന്റിൽ നിന്നും സംസ്ഥാനത്തെ റവന്യൂ ഡെഫിസിറ്റ്, റവന്യൂ കമ്മി, അത് നികത്തുന്നതിന് വേണ്ടി ഒരു 18,000 കോടി രൂപ കേന്ദ്രത്തിൽ നിന്ന് കിട്ടും. അതുകൊണ്ട് വരാൻ പോകുന്ന സർക്കാരിന് ആദ്യത്തെ വർഷം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. അദ്ദേഹം കരുതിയത് ഞങ്ങൾ വരുമെന്നാണ് കരുതിയത്, പഴയ ധനകാര്യമന്ത്രി. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞത് 5,000 കോടി രൂപ ഞാൻ ബാക്കി വെച്ചിട്ടുണ്ട് ഖജനാവിൽ. അതുകൂടാതെ കേന്ദ്ര ഗവൺമെന്റ് 18,000 കോടി രൂപ റവന്യൂ കമ്മിയുടെ നഷ്ടപരിഹാരവുമായിട്ട് തരും. അപ്പൊ 23,000 കോടി രൂപ, ആ 23,000 കോടി രൂപ ഈ ബജറ്റ് എസ്റ്റിമേറ്റിൽ കാണുന്നില്ലല്ലോ. ഇനി 5,000 ബാക്കി വെച്ചത് അവിടെ കിടക്കട്ടെ, ബാക്കി വെച്ചതിന്റെ ഒരു സൂചനയും ഈ ബജറ്റ് പ്രസംഗത്തിൽ എങ്ങുമില്ല. 5,000 കോടി രൂപ ഖജനാവിൽ ബാക്കി വെച്ചതിന്റെ ഒരു സൂചനയും ഈ റിവൈസ് ബജറ്റിലില്ല. അത് എസ്റ്റിമേറ്റിൽ വയ്ക്കണ്ട. പക്ഷേ എസ്റ്റിമേറ്റ് എന്ന് പറഞ്ഞാൽ എന്താ, അടുത്ത ഒരു വർഷക്കാലം സർക്കാരിന് കിട്ടാൻ പോകുന്ന നികുതി വരുമാനം, കേന്ദ്ര ഗവൺമെന്റിൽ നിന്നുള്ള അസിസ്റ്റൻസ്, അഡീഷണൽ സെൻട്രൽ അസിസ്റ്റൻസ്, പ്ലാൻ അലോക്കേഷൻ, അങ്ങനെ വിവിധ ഇനങ്ങളിലായി സർക്കാരിന് കിട്ടേണ്ട തുക വരുമാനം, സർക്കാരിന് ചെലവാകുന്നത്, ഓരോ വകുപ്പുകൾക്കുമായി ചെലവാകുന്ന തുക അല്ലെ, ആ വരുമാനവും ചെലവും. ഇപ്പൊ ചെലവ് കൂടിയപ്പോഴാണ് റവന്യൂ കമ്മി വരുന്നത്. അതാണ് സ്റ്റേറ്റ് എസ്റ്റിമേറ്റ് എന്ന് പറയുന്നത്. ആ എസ്റ്റിമേറ്റിൽ ഈ കഴിഞ്ഞ ധനകാര്യമന്ത്രി പ്രഖ്യാപിച്ച തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് നിങ്ങളുടെയൊക്കെ കയ്യിലുണ്ട് സ്റ്റേറ്റ്മെന്റ്, എല്ലാ പത്രാഫീസിലും കൊടുത്തിട്ടുണ്ട്, 18,000 കോടി രൂപ അധികമായി കേന്ദ്ര സർക്കാരിൽ നിന്ന് ലഭിക്കും എന്ന് പറഞ്ഞത് ഈ എസ്റ്റിമേറ്റിലില്ല. ആട് ഇല്ല, അത് എസ്റ്റിമേറ്റിൽ പെടുത്തിട്ടില്ല. അതിനെക്കുറിച്ചൊന്നും ഒരു സൂചന പോലും ഇല്ല. അത് കിട്ടുന്ന പൈസയാണ്, പ്രഖ്യാപിച്ചിരിക്കുന്ന പൈസയാണ് കേന്ദ്ര ഗവൺമെന്റ്. അതുകൊണ്ട് ഈ കാര്യത്തിൽ യാതൊരു തരത്തിലും ഒരു നീതി പുലർത്തുന്ന ഒരു സമീപനമല്ല. നേരത്തെ പറഞ്ഞതുപോലെ ഇത് കാപട്യം ഒളിപ്പിച്ചു വച്ചിരിക്കുന്ന ബജറ്റാണ് ഈ പ്രതിസന്ധി സമയത്ത്. അതാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.